ഓഗസ്റ്റ് 8 തിങ്കളാഴ്ച. സമയം 3:10 3:10. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉറക്കത്തിൽ നിന്ന് എണീറ്റുള്ളൂ. ഞാൻ ഇവിടെ ഉണ്ടാ ഇവിടെയാണ് കിടന്നുറങ്ങിയത്. തൊട്ടപ്പുറത്ത് തന്നെ വണ്ടിയുണ്ട്. ഓക്കെ, അപ്പോൾ കൊൽക്കത്ത എത്താനായി. കുറച്ചുകൂടി കിലോമീറ്റർ കൂടെ ഉള്ളൂ. അപ്പോൾ എനിക്ക് എന്താണോ ഇപ്പം തന്നെ കൊൽക്കത്ത എത്താൻ തോന്നില്ല. ഞാനിപ്പോൾ ഇവിടെ ഒരു 11 മണിയൊക്കെ ഇപ്പോൾ ഇവിടെ സൈഡാക്കി ഇങ്ങനത്തെ എന്തെങ്കിലും നല്ല കട നോക്കി ഇങ്ങനെ ഞാൻ നടന്നായിരുന്നു. അവിടെ എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങാൻ കൊതിയിട്ട് അവിടെ കിടന്ന് ഉറങ്ങിയായിരുന്നു. അപ്പോൾ ആശാൻ വന്നിട്ട് ആശാൻ്റെ കടയിൽ ആശാൻ ചായക്കടയിൽ ഫുഡും പരിപാടിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ മൂപ്പര് കട ഓണാക്കിയപ്പോൾ ഞാനും ഓണായി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് 10-80 കിലോമീറ്ററിൻ്റെ ഉള്ളൂ കൊൽക്കത്ത. പോവാണ്ടിരുന്നിട്ടാ ഞാൻ നല്ല രാത്രി. കാരണം അവിടെ പോയിട്ട് ഈ ടൈമിൽ പോയിട്ട് സിറ്റിയാവും. അവിടെ കിടന്നുറങ്ങാൻ പറ്റൂല. ദാരിപ്പിൽ ഈ ടൈമിലേക്ക് റൂം എടുക്കാനും മൂടില്ല. പുറത്ത് കിടന്ന് ഉറങ്ങാനും കൊതുവായിട്ട് ഓരോരോ വട്ടുകളല്ലേ. അപ്പം നല്ല ക്ലൈമറ്റും കുഴപ്പമില്ല. കാരണം ഞാൻ നാട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് ജാക്കറ്റ് ഇട്ട കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ജാക്കറ്റ് ഉള്ളത്. ഭയങ്കര ജാക്കറ്റൊന്നുമല്ല, എന്നാലും ഒരു ജാക്കറ്റ്. മറ്റേ ജാക്കറ്റ് പോയിട്ട് ഡ്രസ്സ് തന്നെ ഇടാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇവിടെ ചില്ലാണെന്നും കൂടെ മഴയൊക്കെ ഉണ്ട് നല്ല. ഇനിയിപ്പോൾ ചേട്ടൻ്റെ ഒരു ചായയൊക്കെ കൊണ്ട് കുടിച്ചിട്ട് ഇറങ്ങാന്നുള്ള മൂടില്ല. രാവിലെ ആകുമ്പോഴത്തേനും രാവിലെ ഒന്നല്ല, ഞാൻ അതിന് മുന്നേ അവിടെ എത്തും. ഞാൻ ഇപ്പോൾ കൊൽക്കത്ത ഞാൻ കുറച്ചുകൂടി ഉള്ളൂ. നോക്കട്ടെ, അവിടെ എവിടെയെങ്കിലും പോയിട്ട് ഇനിയിപ്പോൾ റൂം എടുക്കുക, കുഴപ്പമില്ല. എന്നാലും രാവിലെ ആയല്ലോ. അപ്പോൾ ഇപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, സിറ്റി ഓഫ് ജോയ്. എൻ്റെ അങ്ങനെ നമ്മൾ എത്തി. സമയം ഇപ്പോൾ 5:15 പെട്ട സൺറൈസും കിട്ടി. വൻ സൺറൈസ് എടുക്കാൻ പറ്റില്ല, കാരണം റൈഡിലിരുന്ന് ഹൈവേയിലിരുന്ന്. അങ്ങനെ ഒന്നും പറയാല്ല, വൻ ഹാപ്പി. അപ്പം ഇനി നേരെ ഓവറ ബ്രിഡ്ജ് നോക്കട്ടെ. ബ്രിഡ്ജിൻ്റെ മേലെ കൂടി റൈഡ് ചെയ്യാൻ എടുക്കില്ല, അവിടെ തൊട്ട് സൈഡാക്കി വെച്ചിട്ട് ഞാൻ എടുക്കാം. ഓക്കെ, ബംഗാളാണല്ലോ, ബംഗാൾ കയറിയല്ലോ. ഇത് വെസ്റ്റ് ബംഗാളിലാണ് കൊൽക്കത്ത. അപ്പോൾ ഇവിടെ എത്തി നമ്മൾ. ഇവിടെ സിറ്റിയിലേക്ക് ഇനി എത്ര 3-4 കിലോമീറ്റർ കൂടെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെ പോയിട്ട് എവിടെയെങ്കിലും റൂം എടുത്തിട്ട് സെറ്റാക്കിയിട്ട് വേണം ഇനി ഇതേ പോകണം. നമ്മളെ മഞ്ഞക്കാറുകൾ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഓവർ ബ്രിഡ്ജൊക്കെ ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെ വരുമ്പോൾ ഒരു നൈസ് സ്പോട്ട് കണ്ടപ്പോൾ ഇങ്ങനെ നിർത്തിയതാണ്. ഒരു എന്താ പറയുക, ജഡ്ജസ് ഗട്ട് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം. കണ്ടോ, ഇവിടെ എന്തോ രാവിലെ തന്നെ എന്തൊക്കെയോ പരിപാടി നടക്കുന്നുണ്ട്. ഇവിടെ ഒരു റെയിൽവേ ട്രാക്ക് ഉണ്ട് കേട്ടോ. ഞാൻ റെയിൽവേ ട്രാക്കിൽ നിന്നിട്ടാണ് വർത്താനം പറഞ്ഞത് ഇത്ര നേരം. സിറ്റിയും സ്ലമ്മും എല്ലാം കൂടി ഒരുമിച്ച് തന്നെയാണ്. അപ്പോൾ എൻ്റെ സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബൈക്ക് വെക്കാൻ സ്ഥലമില്ല. ബൈക്ക് ഇത് അപ്പുറത്തിരിക്കുന്നുണ്ട്. ബൈക്ക് ഇത് അവിടെ ഇരിക്കുകയാണ്. സോ ഇറ്റ്സ് നോട്ട് സേഫ് ടു കീപ് ബൈക്സ് ലൈക്ക് ദിസ് ഹിയർ. കാരണം സേഫായിട്ട് തോന്നുന്നില്ല. അങ്ങനത്തെ കുറച്ച് വശപ്പശക്ക് ആൾക്കാർ വന്ന് ഇവിടെ ഇറങ്ങിയപ്പോൾ തന്നെ കണ്ട്. സോ അതാണ് അങ്ങനെ നിൽക്കുന്നത്. സംഭവം ഒരു ഹോട്ടലിൻ്റെ മുന്നിലാണ് ഞാൻ അങ്ങനെ നിൽക്കണത്. പക്ഷേ ഇത് വണ്ടി വയ്ക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നമുക്ക് സമാധാനമായിട്ട് നീങ്ങാൻ പറ്റില്ല. ചിലപ്പോൾ വണ്ടി വെച്ചിട്ട് കിടന്ന് ഉറങ്ങിയിട്ട് രാവിലെ വരുമ്പോഴത്തേനും ചിലപ്പോൾ ബാക്കി ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല.
ഇവിടെ വേറെ സീനാണ് കേട്ടോ. മറ്റേ നമ്മളെ സിനിമയിലൊക്കെ ട്രാക്കില്ലേ, മറ്റേ റോട്ടിൽ കൂടെ ഓടുന്ന ബസ്, ട്രെയിൻ പോലത്തെ അതിൻ്റെ ട്രാക്കാണ് ഈ കാണുന്നത്. ഇവിടെ ആൾക്കാരൊക്കെ എടുക്കണതൊക്കെ ഇങ്ങനെ തന്നെയാണ്. സീനാ. സിറ്റി ഓഫ് ജോയ് പ്രതീക്ഷ വന്നിട്ട് രാവിലെ തന്നെ ഞാനിത് കണ്ടിട്ട് ഒക്കെ സീനായിട്ട് തരിച്ചിട്ട് നിൽക്കണ് ഞാൻ. ഇങ്ങനെ ഒരു സീൻ ഞാൻ സംഭവം ഇങ്ങനെ ഇതിലുള്ള അറിയാം, പക്ഷെ ഇങ്ങനത്തെ രാവിലെ തന്നെ വന്ന് കിട്ടിയപ്പോൾ ഇതൊരു സെഡായി. നോക്കട്ടെ റൂം എവിടെ എടുക്കാൻ പറ്റുന്നുള്ളത് നോക്കിയിട്ടെ ഞാൻ വണ്ടിയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് ഇറങ്ങിയിട്ട് കറങ്ങാം. ഓക്കെ, 4-5 സ്ഥലത്ത് പോയി പടി. ഒരു രക്ഷയില്ല. ബൈക്ക് സേഫായിട്ട് കീപ്പ് ചെയ്യാൻ പറ്റിയ ഒരൊറ്റ സ്ഥലമല്ല. സീനായിട്ട് നിൽക്കുക എന്ത് ചെയ്യുന്നു. മക്കളെ രാവിലെ 5-5:30 ഇവിടെ എത്തിയതാ. ഇപ്പം 6:30 7 മണി കഴിഞ്ഞ് ഇതുവരെ ഒരു റൂം സെറ്റായിട്ടില്ല. വൺ സീൻ സിറ്റി ഓഫ് ജോയിൽ വന്നിട്ട് ഞാൻ കിടന്ന് തിരിയാണ്. ഇവിടുത്തെ വൺ ഓഫ് ദി ബെസ്റ്റ് ബിരിയാണി കിട്ടുന്ന സ്ഥലമാണിത്, കരീംസ്. അത് 12 മണിക്ക് ശേഷമേ ഓണാവുള്ളൂ. അപ്പോൾ ഞാൻ വേറെ ഒന്നും കിട്ടാണ്ടായപ്പോൾ എന്താ സ്പോട്ടേലും നോക്കിയേക്കാലോ എന്ന് വെച്ചിട്ട് ഞാൻ നേരെ ഇങ്ങോട്ട് പോകുന്നതാ. ഇവിടെ ഓണാവണുള്ളൂ സിറ്റി. നമ്മൾ നേരത്തെ എത്തിയിട്ടേ ഇതൊന്ന് മൊത്തത്തിലൊന്ന് വൃത്തിയാവാണ്ട് എല്ലായിടത്തും ഇങ്ങനെ വൃത്തിയാക്കണുള്ളൂ. നമ്മൾ കറക്റ്റ് സിറ്റി ഓണാവണ ടൈമിൽ കയറി വന്നിട്ടേ ആകെ ഇന്നലത്തെ ഇന്നലെ അതും സൺഡേ ആയിരുന്നു. ഇന്നലത്തെ ആ ബഹളം കഴിഞ്ഞിട്ടുള്ള സീനിൽ സിറ്റി ആകെ ഇളകി മറിഞ്ഞ് കിടക്കുകയാണ്. അതാണ് സീന്. അപ്പോൾ അത് സെറ്റാണുള്ളത്, നല്ല വൃത്തിയാവുള്ളത്. ഇപ്പോൾ ലോഡ്ജ് കിട്ടാത്തതാണ് നമുക്ക് വിഷയം. അവിടെ നോക്കി നോക്കട്ടെ, ഇങ്ങനെ കുറേ കാണുന്നുണ്ട്, പക്ഷെ എവിടെയും റൂമൊന്നും കിട്ടാനില്ല. അതാണ് സീന്. പിന്നെ ഒരെണ്ണം കിട്ടിയത് നമുക്ക് ഭയങ്കര പൈസ ഒന്നുമല്ല, അത്ര പൈസ പൊട്ടിക്കാൻ പറ്റാത്തതുണ്ട്. 10,500 ഉറുപ്പിയാണ് അവർ പറഞ്ഞത്. പിന്നെ ഞാൻ അടുത്തില്ല, വെറുതെ അത്ര ബഡ്ജറ്റ് ചിലവാക്കണ്ടല്ലോ. അങ്ങനെ മക്കളെ ഒരു വിധം റൂം കിട്ടി. ഡിയർ ഹോട്ടൽ കൊൽക്കത്ത. വണ്ടി ഇതേ ഇരിക്കുന്നത്, ഇതാണ് നമ്മളെ സ്പോട്ട്. അപ്പോൾ ഡിയർ ഹോട്ടൽ കണ്ടില്ലേ. ഇനിയിപ്പോൾ ഈ ലഗേജൊക്കെ അയക്കണം, കൊണ്ടുപോയി വെക്കണം. ഇനി എന്താ സീനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സീനൊന്നുമില്ല. ഞാൻ ലാസ്റ്റ് ഓയിൽ ഞാൻ റൂം എടുത്തത്. ഓയിൽ 522 രൂപയ്ക്ക് ഓയിൽ റൂം കിട്ടി. അപ്പോൾ ഇപ്പോൾ സമയം 7:30 ആയിട്ടുള്ളത്. ഇപ്പോൾ ചെക്ക് ഇൻ ചെയ്യാൻ പറ്റില്ല. ഓയിലിൻ്റെ ടൈം 11 മണിയാണല്ലോ. അപ്പോൾ ഒരു ഇത്രയും 3-4 മണിക്കൂർ കൂടി ഉണ്ടല്ലോ. അപ്പോൾ അതിനൊരു 200 രൂപ എക്സ്ട്രാ ചെയ്തിട്ട് 700 റൂം എടുത്ത്. അപ്പോൾ ഇനിയൊന്നും പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനി ഇത് ഈ സാധനം അവിടെ കൊണ്ടുപോയി വെച്ചിട്ടൊന്ന് പീസാവണം. ഇനിയിപ്പോൾ എന്തായാലും ഉറങ്ങുമൊന്നുമില്ല. കാരണം വൈക്ക് നമ്മളെ ചായക്കടയിൽ കിടന്ന് ഉറങ്ങിയ കാരണം സീനൊന്നുമില്ല. സെറ്റ് 2-3 മണിക്കൂറേലും വീണ്ടും ഉറങ്ങിയിട്ടുണ്ടാവും ഞാൻ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ പീസ്ഫുള്ളായി ശാന്തനായി. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരീംസ് ബിരിയാണിയാണ്. നമുക്ക് തൊട്ടടുത്ത് ഞാൻ അത് ലക്ഷ്യം വെച്ചിട്ടാണ് ഫസ്റ്റ് വന്നത്. 2 കാര്യമായിരുന്നു. ഒന്നുണ്ടായിരുന്നത് നമ്മളെ ബ്രെഡ്, 2 ഉണ്ടായിരുന്നത് ഈ മഞ്ഞ കറി കാണാതെ മഞ്ഞ. 3ാമത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കരീംസ് നിന്നിട്ട് കരീംസ് ബിരിയാണി അടിക്കുക. അപ്പോൾ ഈ പരിപാടി 3 സെറ്റായി. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ ഇവിടെ ഇന്ന് തന്നെ സ്റ്റേ ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്. നാളേക്ക് രാവിലെ തന്നെ ഞാനിവിടുത്തെ സ്ഥലം കയ്യിലേക്കൊന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ഇനിയിപ്പോൾ എന്തായാലും റൂമിൽ പോയി ലഗേജൊക്കെ കൊണ്ടുവച്ചിട്ട് പീസതിന് ശേഷം നമുക്ക് ഇനി അടുത്ത പരിപാടിക്ക് ഇറങ്ങാം. ഓക്കെ, നല്ല സുഡ ചായപ്പുറത്ത് നോക്കി ഷേവിങ് പരിപാടീസ്. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റത്തെ പരിപാടിയാണ് കൊൽക്കത്ത ചായ. വേറെ മൂടാട്ടോ നമ്മളെ ചായക്കട. തൊട്ട
പിങ്ക് ബിൽഡിംഗ് കണ്ടില്ലേ, അതിനാണ് നമ്മളെ ഹോട്ടലും. ചായക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഒന്ന് തന്തൂർ ചായയാണ്, വേറെ ഒന്നെന്ന് പറയണത് അത് തന്തൂറിൻ്റെ. അതേപോലെ തന്നെ ഈ ഗ്ലാസ്സിലാണ് വേണ്ട. ഗ്ലാസ് ഒറ്റ വട്ടം കുടിച്ചാൽ ആ ഗ്ലാസ് കളയലാണ് പരിപാടി. അത് ഏറ്റവും രസമെന്ന് വെച്ചാൽ വെറും 6 രൂപയാണ് ഒരു ചായക്ക്. ഞാൻ 2 ചായ കുടിച്ചിട്ട് നമ്മളെ ചായ കുടി പരിപാടിയൊക്കെ കഴിഞ്ഞ് റൂമിൽ ഇപ്പോൾ അണ്ടക്കെട്ടൊക്കെ ആയിട്ട് കയറി. ഇതാണ് റൂം. നമ്മളെ ഭയങ്കര സംഭവ റൂമൊന്നുമല്ല, എന്നാലും പീസ്ഫുൾ റൂമാണ്. ചെറിയൊരു റൂം, 308 3ാമത്തെ നിലയാണ്. കുഴപ്പമില്ല, നൈസാണ്. അപ്പോൾ ഞാൻ പോയിട്ട് ഇനിയും കുറച്ചുകൂടി സാധനങ്ങൾ നയിക്കാറുണ്ട്. ഫുഡിൻ്റെ നെഗിലും ടെൻറ്റും പുറത്ത് വെച്ചിട്ട് വെറുതെ എടുത്തുകൊണ്ടാവാൻ ആക്കണ്ടല്ലോ. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രഷ്നപ്പ് ആയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങുള്ളൂ. അപ്പോൾ ഞാൻ അപ്പോൾ കാണാം. ഓക്കെ, നൈസായിട്ട് ഒരു 12 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 12 മണി കഴിഞ്ഞാലാണ് കരീംസ് ബിരിയാണി വേണം. അപ്പോൾ ഇത്ര നേരം ഞാൻ റെസ്റ്റ് ചെയ്തിരുന്നതാണ്. പിന്നെ ചെറിയൊരു ഇങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്നിരുന്നതാണ്. അപ്പോൾ ഇനി നേരെ നമുക്ക് കരീംസ് ബിരിയാണി. ഓക്കെ, ഓൾമോസ്റ്റ് എത്താനായുണ്ട്. ഈ ലെഫ്റ്റ് ഹാൻഡ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കരീം കാസ് ബിരിയാണി കടയ്ക്കാം. അങ്ങനെ നമ്മളത് കരീംസ് കബാബ് കറീസ് ആൻഡ് ബിരിയാണീസ് എത്തിയിട്ടുണ്ട്. വേറെ ആംബിയൻസ് ആണ് കേട്ടോ. ഓ, കിടിലൻ ഹോട്ടലാണ്. മെനു വന്നിട്ടുണ്ട്. സിൻസ് 1995 ആണ് കേട്ടോ. സ്പെഷ്യൽസ് ഉണ്ടല്ലോ, കരീം സ്പെഷ്യൽ ജഹാംഗീരി. കരീംസ് ബിരിയാണി അടിച്ചിട്ട് ഇറങ്ങി. എൻ്റെ അഭിപ്രായത്തിൽ ഇറ്റ് വാസ് ഫ്ലോപ്പ്. 50% ഓക്കെ, 50% ഫ്ലോപ്പ്. കാരണം ഇനി നമ്മളെ ടേസ്റ്റിന് ഓക്കെ ആവണ്ടാണെന്നറിയില്ല. ഒരു സ്പെഷ്യൽ വേറെ ഒരു സാധനമാണ്. ടേസ്റ്റ് വെച്ച് നോക്കുമ്പോൾ ഇതുവരെ കഴിക്കുക, ഞാൻ ഒരു ലൈഫിൽ ഇതുവരെ അങ്ങനത്തെ ഒരു ബിരിയാണി കഴിച്ചിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മട്ടൺ വാസ് സോ സോഫ്റ്റ്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എസെൻസാണ്. എന്തോ അത്ര അങ്ങോട്ട് ഓക്കെ തോന്നില്ല. ബട്ട് ഇറ്റ് വാസ് നൈസ്. വന്ന് ട്രൈ ചെയ്ത് നോക്കും നിങ്ങൾ. പിന്നെ ഒരു ബിരിയാണിക്ക് 410 രൂപയാണ്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്നുള്ള അടുത്ത പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, ഞാൻ റെസ്റ്റ് തന്നെയാണ്. ഞാൻ എന്തായാലും വൈകിട്ട് വരെ റെസ്റ്റ് എടുത്തിട്ട് വൈകിട്ടത്തേക്ക് ശേഷം ഞാൻ ഇറങ്ങുള്ളൂ. കാരണം ഇപ്പോൾ നല്ല വെയിലുണ്ട്. വീണ്ടും വെയിലത്ത് ഇറങ്ങിയിട്ട് തളരുന്ന ഒരു പരിപാടി കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, ഓഡീസ് ഉറങ്ങിപ്പോയി. സത്യം പറഞ്ഞാലുണ്ടായത് നല്ല ഇറക്കം ഇറങ്ങി. സമയം 6 മണിയൊക്കെ കഴിഞ്ഞ് 6:15 6:30 ഓൾമോസ്റ്റ് വാച്ചെടുത്തില്ല. 6:15 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോട്ടെ, ഉറക്കത്തിൽ നിന്ന് ഇട്ടിട്ട് ആ ഒരു ട്രിപ്പിൽ ഇങ്ങനെ നിൽക്ക്. ഇവിടെ നിന്ന് എങ്ങോട്ടേക്ക് പോവാം. ഓക്കെ, മിസ്സായിട്ട് ഒരു ചിക്കു ഷേക്ക് പറഞ്ഞുണ്ട്. ഒരു ജ്യൂസിൽ നിന്ന് അപ്പോൾ തുടങ്ങാൻ പരിപാടി. നമുക്ക് ജ്യൂസ് കുടിച്ച് തുടങ്ങാം. ബ്രിഡ്ജ്
കാണുന്ന സാധനമല്ലേ, കളർ സാധനം, ഇതാണ് ഒരു റെയിൽവേ സ്റ്റേഷനാണത്, കൊൽക്കത്തത്തെ ഹൗറ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ. നേരെ ഓപ്പോസിറ്റാണ് വൺ സ്ട്രീറ്റും ഉണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഹൗറ ബ്രിഡ്ജാണ് നേരെ ഫ്രണ്ടിൽ കാണുന്നത്. അപ്പോൾ നമുക്ക് നേരെ അതിൻ്റെ കറക്റ്റ് വ്യൂ കിട്ടുന്ന സ്പോട്ട് ഏതാണെന്ന് അറിയില്ല, ഞാൻ നോക്കി നോക്കട്ടെ. നമുക്ക് നേരെ തപ്പിട്ട് നമുക്ക് അങ്ങോട്ട് നടക്കാം. നമ്മളെ വണ്ടി ഇതേ അവിടെ കോട കാണില്ല, അവിടെ വെച്ചിട്ടുണ്ട് നമ്മളെ വണ്ടി. ഏതാ റഷ്, വൻ റഷാ, ഒരു രക്ഷയല്ല. ഇതൊരു വൻ സംഭവമായില്ലേ, വൻ റെയിൽവേ സ്റ്റേഷൻ. ആ ലൈറ്റൊക്കെ ഇട്ട് വൻ കളറാക്കി വെച്ചിട്ടുണ്ട്. രാത്രി ആയപ്പോൾ ശരിക്കും ഒന്ന് സിറ്റി ഓഫ് ജോയ് ആയിട്ടുണ്ട് എല്ലാവരും കൂടിയിട്ട്. പക്ഷേ രാവിലെ വൻ ഷോക സീനായിരുന്നു നമുക്ക് കിട്ടിയത്. സ്വീറ്റ്സ്, കുക്കുംബർ, പേരക്ക, എന്താ ഇയർഫോൺ സാധനങ്ങൾ, വെള്ളം, മാസ്ക്. ബ്രിഡ്ജ് ഇതേ കാണുന്നത്. ബ്രിഡ്ജിന്റെ കറക്റ്റ് വ്യൂ എങ്ങനെ എടുക്കാന്നുള്ളതൊന്നും തപ്പണം, കറക്റ്റ് അറിയില്ല. ലസ്സി, എൻ്റെ മോനെ ഒരു രക്ഷയില്ല, വേറെ സീനാട്ടാ. വമ്പൻ റഷാണ്, ഒരു രക്ഷയില്ല. ജനസാഗരം എന്നൊക്കെ പറയൂലേ, അതാണ് ഇത്. ഇവിടുത്തവർ തന്നെയാണ്, വേറെ ഇവിടുത്തവരൊന്നുമല്ല, വേറെ ഇവിടുന്ന് വരുന്നവരൊന്നുമല്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇവർ രാവിലെ വന്നപ്പോൾ നമ്മൾ കണ്ടില്ല, അമ്പലത്തിൻ്റെ ഒരു സീസണിൻ്റെ പരിപാടിയാണ് ഇപ്പോൾ. അതിൻ്റെ ആൾക്കാരെല്ലാം മെയിനായിട്ട് കാണാം. അല്ലാണ്ട് ഈ നടക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വർക്ക് ചെയ്യുന്നവരും ജോലി കഴിഞ്ഞിട്ട് പോകുന്നവരും ഒക്കെ തന്നെയാണ്. ഒരു രക്ഷയില്ല, വൻ റഷ്. റോഡ് നിറച്ച ആൾക്കാർ, കാൽനടക്കാരും വണ്ടികളും ഒരേപോലെ കട്ടക്ക്. വേറെ സീനാണ്, വിഷയമാണ് മക്കളെ. ഹൗറ ബ്രിഡ്ജിനടിയുള്ള ലേക്കാണ്. ബ്രിഡ്ജിന്റെ ഒരു പാറ്റേൺ വേറെ മൂഡ് തന്നെ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഹൗറ ബ്രിഡ്ജ് പോയിട്ട് അവിടുന്ന് പിന്നെ ഞാൻ വേറെ ചൈന ടൗണൊക്കെ പോയി. ചൈന ടൗണൊക്കെ പക്ഷേ ക്ലോസ് ആയി. ഇവിടെ ഈ കർഫ്യൂടെ സീനുണ്ട് ഇപ്പോഴും, ഈ കൊറോണയുടെ സീൻസ്. അത് കഴിഞ്ഞിട്ടും വേറൊരു സ്പോട്ട് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ നമ്മൾ വരുന്ന വഴിക്ക് നമ്മളിപ്പോൾ നിൽക്കുന്ന ഏരിയയിൽ തന്നെ ഈ മുസ്ലിംസിൻ്റെ അടിപൊളി പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ഒന്ന് നിർത്തിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം അത്ര റഷായിരുന്നു. ഈ മൊഹറം ഒക്കെ എടുത്തല്ലോ, അപ്പോൾ മൊഹറത്തിൻ്റെ എന്തോ കലാപരിപാടികളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പം തന്നെ സമയം ഇപ്പോൾ 10 മണിയായി. നമ്മൾ 6 മണിക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോയതല്ലേ. ഹോവാർഡ് ബീച്ച് ഇവിടുന്ന് 10-15 മിനിറ്റിൽ തന്നെ നമ്മൾ എത്തി. അത് കഴിഞ്ഞിട്ട് ഞാൻ എത്ര നേരം കറക്കത്തിലായിരുന്നു. പക്ഷേ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, ഒക്കെ കാണണോണ്ടേ കാണാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഭാഗ്യമില്ല, അല്ലാണ്ട് ഇപ്പോൾ ഞാൻ വേറെ എന്താ പറയുക, ഒരു രക്ഷയില്ല കേട്ടോ. വേറെ തരം സിറ്റി തന്നെയാണ്. ഭയങ്കര റഷ്, ഹെവി റഷ് തന്നെ ഇതിൻ്റെ ഉള്ളിൽ. വണ്ടി ഓടിക്കുന്നത് 2 കൽപ്പിച്ച് ഓടിക്കുക, കണ്ണു പൊട്ടിച്ച് പൂജ കൊണ്ടേ കുത്തിടിച്ചിടുക. ആ പരിപാടിയാണ് ഇതിൻ്റെ ഉള്ളിൽ വണ്ടി ഓടിക്കുക പറഞ്ഞാൽ. ഇത്ര റഷിൻ്റെ ഉള്ളിൽ രസമായിരുന്നു. അപ്പോൾ ഇത്ര നേരം വണ്ടി ഓടിച്ചൊരു വിധമായി. ഫുഡ് ഇനിയിപ്പോൾ വേറെ ഒന്നും കഴിക്കണമൊന്നുമില്ല, കാരണം ആ ഉച്ചക്ക് ആ ബിരിയാണി കഴിച്ചത് ഇപ്പം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയിലാണ്. പിന്നെ ആ ഷെയ്ക്കും കുടിച്ചല്ലോ, പിന്നെ ഹാപ്പി പീസായി. ഇനിയിപ്പോൾ ഉറങ്ങില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഇനി എഡിറ്റിങ് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കും.
അത് കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങും. എന്നിട്ട് നാളെ രാവിലെ ഏർലി മോർണിംഗ് തന്നെ എന്ന് പറഞ്ഞ പോലെ നമ്മൾ ചക്കര ഇന്ത്യ ഇവിടുന്ന് ഇനി വെസ്റ്റ് ബംഗാളിന് വെസ്റ്റ് ബംഗാളിനെ കാണാൻ ഇഷ്ടം പോലെ ഉണ്ട്. ഈ കലിംപോങ്, സിലിഗുരി, ന്യൂ ജയ്പൽഗുരി, അതേപോലെ തന്നെ ഡാർജിലിംഗ്, ഇതൊക്കെ ഞാൻ മുന്നേ പോയിട്ടുള്ളതാണ്. അപ്പോൾ നാളെ ഇനിയിപ്പോൾ ഞാൻ ലൊക്കേഷൻ ഇട്ടിട്ടുള്ളത് സിലിഗുരിയാണ്. സിലിഗുരി ഇവിടുന്ന് ഓൾമോസ്റ്റ് 600 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അറിയില്ല, ഭ്രാന്താണെന്നുണ്ടെങ്കിൽ നാളെ തന്നെ 600 കിലോമീറ്റർ ഓടിക്കും, ഇല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് 600 കിലോമീറ്റർ ഓടിക്കും. പിന്നെ നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് മേലെ കയറി കഴിഞ്ഞാൽ പിന്നെ മൗണ്ടൈൻസ് ആണ്. പിന്നെ നമുക്ക് കുറച്ച് സ്ലോ ആവും റൈഡ്, പിന്നെ ഇരുത്തം വരും, എൻഡിങ് വരും, അങ്ങനെയൊക്കെ പ്രതീക്ഷിക്കുന്നത് അറിയില്ല. അങ്ങനെയാണ് എൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ നാളെ എന്തായാലും അപ്പോൾ സിലിഗുരി ഇവിടുന്ന് 600 കിലോമീറ്റർ ആണ്. ഇനിയിപ്പോൾ ഇവിടെ വേറെ ഒന്നും കാണാനൊന്നുമില്ല. ഇവിടെ വേറെ ഒന്നും കാണാനില്ല എന്നല്ല, ഇവിടെ ഇഷ്ടം പോലെ കാണാനുണ്ട്. പക്ഷേ ഉള്ളത് മൊത്തം മ്യൂസിയം, ഗഡ്സും പാർക്സും അങ്ങനത്തെ ഒരു വൈബാണ്. ആ വൈബ് ഞാൻ ആ ഒരു മൂഡിൽ ഇറങ്ങിയിട്ടുള്ളതല്ല. അപ്പോൾ ഇവിടെ ഇനി ഞാൻ കാണാൻ ഉദ്ദേശിച്ചിട്ടുള്ള മഞ്ഞക്കാറും ഫ്രിഡ്ജും കരീംസ് ബിരിയാണി ഓൾമോസ്റ്റ്. പിന്നെ ചൈന ടൗണും പോയി. ചൈന ടൗൺ ഞാൻ കണ്ടു, ബട്ട് അവിടെ ഓൾമോസ്റ്റ് ക്ലോസ് ആയി പോലായി. കുറച്ച് ഷോപ്സ് ഉണ്ട് മറ്റേ ചൈനീസ്, നല്ല രസമായിട്ടാണ് ഷോപ്സ് കാണാൻ. പക്ഷേ വീഡിയോ എടുത്തപ്പോൾ ഒരു ഫീൽ കൂടില്ല. അവിടെ തന്നെ വെളിച്ചം കുറഞ്ഞു, കാരണം 1, 2, 3, 4 ഷോപ്പ് മാത്രം ലെഫ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കഥ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നാളെ നമുക്ക് നേരെ സിലിഗുരി. അപ്പോൾ എന്നിട്ട് നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യണം. ഓക്കെ, സീ ഗൈസ്.